ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. കുറേ നാൾക്ക് ശേഷം ഞാൻ നാട്ടിൽ പോയി ഓണത്തിൻ്റെ ലീവിന്. അപ്പം വീടിൻ്റെ അടുത്തൊരു ചേട്ടൻ്റെ കല്യാണമായിരുന്നു. കുറേ നാൾക്ക് ശേഷം അപ്പോൾ ഒരു കല്യാണവും കൂടെ കൂടാൻ കഴിഞ്ഞു. അപ്പം ആ കല്യാണത്തിന് പോയതിൻ്റെ വീഡിയോ ഞാനിന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. ഞങ്ങൾ കുളിച്ചൊരുങ്ങി റെഡിയായി കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അവിടുത്തെ വഴിയിലോട്ട് വന്ന് നിന്നു. അപ്പം വണ്ടിയാണെങ്കിൽ ആദ്യത്തെ ഒരു ട്രിപ്പ് പോയിട്ട് രണ്ടാമത്തെ ട്രിപ്പിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞങ്ങൾ ഈ ട്രിപ്പിലാണ് പോകുന്നത്. അപ്പോൾ അടുത്തുള്ള ആൻറ്റിമാരും അടുത്തുള്ള ആൾക്കാരും ഒക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനും അനിയത്തിയും വണ്ടി വരുമോ, അച്ഛനാണെങ്കിൽ സ്കൂട്ടറിൽ വന്നോളാന്ന് പറഞ്ഞു. മറ്റേ ക്യാമറയൊക്കെ ഉള്ളല്ലേ, 3 പേർക്ക് ഒരുമിച്ച് പോകാൻ പറ്റത്തൊന്നുമില്ലല്ലോ. പിന്നാണെങ്കിൽ വണ്ടി പോകുമായിരുന്നു. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വീഡിയോസ് ഇടാം കേട്ടോ. ഇതാണെങ്കിൽ എല്ലാവരും അകത്തിരുന്ന് കഥ പറയുകയും പിന്നെ വണ്ടിക്കകത്ത് പാട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സൗണ്ടൊക്കെ മ്യൂട്ടാക്കിയാണ് വെച്ചിരുന്നത്. ഈ കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് കേട്ടോ കല്യാണം നടക്കുന്നത്. ഗോൾഡൻ പാലസ് എന്നാണ് കല്യാണ മണ്ഡപത്തിൻ്റെ പേര്. മിക്കവാറും ഞങ്ങളുടെ ഏരിയയിലുള്ള കല്യാണമൊക്കെ മിക്കവാറും ഇവിടെയും പിന്നെ മാസ് എന്ന് പറഞ്ഞ വേറൊരു ഓഡിറ്റോറിയത്തിലായിട്ടാണ് കല്യാണമൊക്കെ നടക്കുക. പിന്നെ വണ്ടി നിർത്തി പിന്നെ ഇറങ്ങാനുള്ള റഷായി. കല്യാണത്തിന് കയറാനും ഇറങ്ങാനും പിന്നെ ഫുഡ് കഴിക്കാൻ പോകാനും എല്ലാം ഇതേ റഷുണ്ട്. അത് പൊതുവേ നാട്ടിൻപുറത്ത് നമുക്ക് സ്വാഭാവികമായിട്ട് ഇത് അറിയാവുന്ന കാര്യമല്ലേ. അപ്പം അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഞങ്ങൾ കല്യാണത്തിന് അതിൻ്റെ സൈഡ് ഗേറ്റ് അടച്ചിട്ടേക്കുമായിരുന്നു. മെയിൻ ഗേറ്റിൽ കൂടെ ആട്ടോ കയറുന്നത്. കയറി വന്നപ്പോൾ തന്നെ ഞാനാണെങ്കിൽ അച്ഛൻ എന്ത് ചെയ്യുന്നു ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പം അച്ഛനാണെങ്കിൽ അവിടെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, സ്കൂട്ടറിലായതുകൊണ്ട്. ഇപ്പം അച്ഛനെ ഞങ്ങൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് അവിടെ വെൽക്കം ഡ്രിങ്ക് ഉണ്ടായിരുന്നു. 3 ടൈപ്പ് ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഓറഞ്ചും വാട്ടർ മെലോണും പിന്നെ ഗ്രേപ്സും ആയിരുന്നു. ഞാനാണെങ്കിൽ വാട്ടർ മെലൺ കഴിച്ചില്ല, ബാക്കി രണ്ടെണ്ണം ഞാൻ ടേസ്റ്റ് ചെയ്തായിരുന്നു. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഗ്രേപ്സ് ആണ് കേട്ടോ. എനിക്ക് ഗ്രേപ്സ് പൊതുവേ കൂടുതൽ ഇഷ്ടമായതുകൊണ്ടും ഞാനതെടുത്ത. വാട്ടർ മെലൺ ഞാൻ പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല, എനിക്ക് വാട്ടർ മെലൺ അത്ര താല്പര്യമില്ല. പിന്നെ വാട്ടർ മെലൺ കഴിക്കുവാണെങ്കിൽ അല്ലാണ്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രഷ് ഫ്രൂട്ട് പീസായിട്ട് കഴിക്കത്തില്ലേ, അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ ഇവൻ എൻ്റെ കൂടെ ചെറുപ്പത്തിൽ പഠിച്ചതാണ്. അപ്പോൾ അവൻ എന്നെ കളിയാക്കുമായിരുന്നു, നീ ഇന്ന് വീഡിയോ എടുക്കുന്നേ, എന്നെ കാണിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നെ അനിയത്തിയും അവനോട് എന്നെ കളിയാക്കുമായിരുന്നു. അവനാണെങ്കിൽ ബ്ലോഗറാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കുക, ഞങ്ങൾ വീഡിയോ കാണാം പറഞ്ഞിട്ട്. നേരത്തെ കൂടെ പഠിച്ച അംഗനവാടി ഫ്രണ്ട്സിനെയൊക്കെ അങ്ങനെ കാണാനൊക്കെ പറ്റി. അതിനുശേഷം ഞാൻ നടന്ന് കല്യാണ മണ്ഡപത്തിലോട്ട് പോവാം കേട്ടോ. ഇവരെ കേട്ടോ കല്യാണം. അനന്തൂന്നും ആ ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയി. ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ എൻ്റെ ഫോട്ടോ, ഞാൻ അതിനകത്ത് കാണാം. പിന്നെ മണ്ടയ്ക്കായിരുന്നു താഴെ നമുക്ക് ഡൈനിങ് ഏരിയ, മണ്ടയ്ക്കാട്ടോ മണ്ഡപം. അപ്പോൾ പിന്നെ നടന്ന് മണ്ഡപത്തിലോട്ട് പോയി. ഞങ്ങൾ 10:30 ആയപ്പോഴത്തേക്കും വന്നു. കല്യാണം 12-നും 12:30-ക്കും 12:20-നും അങ്ങോട്ട് ഇടയ്ക്കായിരുന്നു. അപ്പോൾ കുറേ സമയം നമ്മൾ ചുമ്മാതിരിക്കുകയായിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ കമ്പനിക്ക് ഒരു ചേച്ചിയെ കിട്ടി. ഞാനും ചേച്ചിയും കഥയൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഓരോരുത്തർ വരുകയും കല്യാണത്തിന് മുൻപ് തന്നെ അവിടെ പന്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സദ്യ വിളമ്പുന്നുണ്ടായിരുന്നു. ആദ്യമേ തന്നെ പെണ്ണിൻ്റെ വീട്ടുകാരെ ചെറുക്കനെ സ്വീകരിച്ചുകൊണ്ട് വരുന്ന ചടങ്ങാട്ടോ ഇവിടെ നടക്കുന്നത്. ഞങ്ങളുടെ ആലപ്പുഴ സൈഡിലൊക്കെ ഇങ്ങനെ കേട്ടോ കല്യാണം നടക്കുക. നിങ്ങളുടെ ഓരോ സൈഡിലും ഓരോ ഡിഫറെൻറ്റ് രീതിയിലായിരിക്കത്തില്ലേ. അപ്പം നിങ്ങളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കറിയാം. അപ്പം നമുക്കറിയാൻ പറ്റുമല്ലോ ഓരോ സൈഡിലും എന്തൊക്കെ കാര്യത്തിൽ ഡിഫറൻസ് വരുന്നുണ്ടെന്നുള്ള കാര്യം. അത് അങ്ങനെ അവർ റിലേറ്റീവ്സൊക്കെ ഒരുപാടുണ്ട്. അവരെല്ലാം ഇങ്ങനെ കയറി വരുന്നതൊക്കെയാണ്. പിന്നെ ചെറുക്കനും ആളുടെ ഫ്രണ്ട്സും പിന്നെ പെണ്ണിൻ്റെ ആങ്ങളൊക്കെ ആയിട്ടുള്ള ഫോട്ടോ എടുപ്പും ഒക്കെ ആയിരുന്നു. അവിടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്ത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഫ്രഷ് ഫ്ലവേഴ്സും ഉണ്ടായിരുന്നു. പിന്നെ അല്ലാതെ പ്ലാസ്റ്റിക് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഇല്ലേ, ആ 2 ടൈപ്പ് ഫ്ലവേഴ്സും ഉണ്ട്. പിന്നെ ചെറുക്കനെ സ്വീകരിച്ചു, മണ്ഡപത്തിലിരുത്തി. പിന്നാണെങ്കിൽ അത് കഴിഞ്ഞ് കുറച്ച് ടൈം എടുത്തു പെണ്ണിന് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ചേച്ചി ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുമായിരുന്നു. പിന്നെ ഇവിടെ ആണെങ്കിൽ 2 പെണ്ണിൻ്റെ വീട്ടിലെയും ചെറുക്കൻ്റെ വീട്ടിലെയും ക്യാമറാമാനൊക്കെ ഉണ്ടായിരുന്നു. അവർ വീഡിയോസ് എടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ ഇരുന്ന സൈഡിൽ ഇതുപോലൊരു ക്യൂട്ടായിട്ടുള്ളൊരു മോള് വന്നിട്ട് അവിടെ ഇങ്ങനെ ഇടയ്ക്ക് നടക്കും, പിന്നെ വീഴും, പിന്നെ എഴുന്നേക്കും, നടക്കും. ആളുടെ അമ്മയുടെ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ ക്യാമറാമാനൊക്കെ വന്നിട്ട് ആ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനത്തെ കൊച്ചു കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ക്യൂട്ടല്ലേ. പിന്നെ ഇപ്പം പെണ്ണിനെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുന്ന കേട്ടോ കാണുന്നത്. ഇതുപോലെ മഞ്ചലിലൊക്കെയാണ് കേട്ടോ കൊണ്ടുവന്നത്.
മഞ്ചൽ പിന്നെ ഇവിടോട്ട് വെച്ചു. പിന്നെ അവർക്ക് അത്ര നടന്ന് വരണ്ടല്ലോ. പിന്നെ പെണ്ണിനെ സ്വീകരിച്ചു. പെണ്ണിൻ്റെ അച്ഛനും അമ്മയൊക്കെ വേദിയിലിരിക്കുന്നവരെയൊക്കെ തൊഴുതു. അതിനുശേഷം സ്വീകരിച്ചു. പെണ്ണിനെ മണ്ഡപത്തിലിരുത്തി. പിന്നെ ദക്ഷിണയാണല്ലോ, അച്ഛനും അമ്മയ്ക്കും ചെറുക്കനാണെങ്കിൽ പെണ്ണിൻ്റെ അച്ഛനും അമ്മയ്ക്കും, പിന്നെ അവസാനം സ്വന്തം അച്ഛനും അമ്മയ്ക്കും ദക്ഷിണ കൊടുക്കും. അതുപോലെ തന്നെ പെണ്ണും അതുപോലെ തന്നെ ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങൊക്കെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ അടുത്തിരുന്ന് ചേച്ചി എന്ന് പറഞ്ഞില്ലേ, ആ ചേച്ചിയായിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. ആ ഫോട്ടോസാട്ടോ ഞങ്ങളെ കാണിക്കുന്നത്. അതിനുശേഷം ചേച്ചിയുടെ സൈഡിൽ നിന്നുള്ള, ഞാൻ അറിഞ്ഞത് കല്യാണ പെണ്ണിൻ്റെ സൈഡിലുള്ള അവർ ദക്ഷിണ കൊടുക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അത് അവിടെ നടക്കും. അപ്പം രണ്ടുപേരും അച്ഛനും അമ്മയ്ക്കും ദക്ഷിണ കൊടുക്കുന്ന ആ ഒരു ചടങ്ങ് കേട്ടോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊക്കെ ഞങ്ങളിവിടെ കഥ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കലും, ഞാനാണ് ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ മറന്നു പോയപ്പോൾ ചേച്ചി എന്നെ ഓർപ്പിക്കുന്നതൊക്കെ. പിന്നെ താലികെട്ടും മാലയിടലും ഒക്കെ ഞാൻ ഇങ്ങനെ കേട്ടോ കണ്ടത്. മറ്റേ ക്യാമറമാനൊക്കെ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് മിക്കവാറും എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. കല്യാണം കാണുന്ന ഇങ്ങനെ നമുക്ക് എവിടെ കൂടെ കാണാൻ പറ്റുന്നൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ അവർ നിറച്ച് കവർ ചെയ്ത്. അപ്പം ഞാൻ ആ ചേച്ചിയോട് പറയുമ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, നമുക്ക് കല്യാണം വീഡിയോയിൽ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഇപ്പം കല്യാണത്തിന് മുമ്പ് എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയല്ലേ. എല്ലാ കല്യാണത്തിനും ഇപ്പം ക്യാമറമാൻ നിൽക്കുന്നത് ഇങ്ങനെ ആയിരിക്കും. പിന്നെ ആണെങ്കിൽ തൊഴുത് പുടവ് വാങ്ങുന്ന ചടങ്ങാട്ടോ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുങ്കുമം ചാർത്തി. അപ്പോഴത്തേക്ക് ഞങ്ങളൊക്കെ എഴുന്നേൽക്കാനുള്ള പ്ലാനായി. സദ്യ കഴിക്കണമല്ലോ, അതാണല്ലോ മെയിൻ. അതിനുശേഷം അപ്പോഴത്തേക്ക് ആദ്യത്തെ 2 പന്തി കഴിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ സദ്യ കഴിക്കാൻ വേണ്ടി പോയി. ഇതാണ് കേട്ടോ, നല്ല റഷായിരുന്നു. അവിടെ ഞാൻ വീഡിയോസ് എടുത്ത. അപ്പം 2 കൊച്ചു പിള്ളേർ എന്നെ കളി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി ഇവിടെയും വന്ന് വീഡിയോസ് എടുക്കുവാണോ. ഞാനവിടെ വീഡിയോസ് എടുക്കുന്നതൊക്കെ അവർ കണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴാണെങ്കിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നു പറഞ്ഞില്ലേ, ആ ചേച്ചി എന്നെ വിളിച്ചു, നമുക്ക് ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നിരുന്നു. ഇതാട്ടോ, ഓടി എല്ലാവരും വന്നിട്ട് സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട്. കല്യാണം കഴിഞ്ഞില്ലോ, പിന്നെ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോകാനുള്ള ആ ഒരു റഷാണ്. പിന്നെ ഉച്ചയ്ക്ക് ഇപ്പോൾ 12:30 12:45 ആ സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഉപ്പ്, കൊണ്ടാട്ടം, അച്ചാർ, കിച്ചടി, പച്ചടി, അവിയൽ വന്നിട്ടില്ല. അവിയൽ പിന്നെ കേട്ടോ, ഞങ്ങൾ ഇരുന്ന ശേഷമാണ് അവിയൽ വന്നത്. അങ്ങനെ ഞാനാണെങ്കിൽ വന്നതൊക്കെ നോക്കുകയാണ്. എനിക്കതിനകത്ത് സോയാബീൻ അങ്ങനെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അവിയൽ ഇപ്പോഴാണ് വന്നത് കേട്ടോ. എനിക്കിങ്ങനെ സദ്യ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് നീറ്റായിട്ട് കഴിക്കാൻ അറിയത്തില്ല സദ്യ. ഞാൻ എപ്പോൾ കഴിച്ചാലും ആ ഇലയിൽ ഒരാൾക്കൂടെ കഴിക്കാനുള്ള അത്രയും ഫുഡ് ബാലൻസ് വേസ്റ്റ് ചെയ്യും. ഞാൻ എപ്പോൾ വിചാരിച്ചാലും നടക്കത്തില്ല. പിന്നെ പരിപ്പും പപ്പടവും എല്ലാം കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ആണെങ്കിൽ രണ്ടാമത് ചോറ് മേടിച്ച് സാമ്പാറും കൂട്ടി കഴിച്ചു. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമേ ആണെങ്കിൽ പ്രഥമനാട്ടോ വന്നത്. ഞാൻ കുറേ നാൾ വിട്ടാണ് പ്രഥമൻ കഴിക്കുന്നത്. പിന്നെ കടലപ്പായസം ഉണ്ടായിരുന്നു. പിന്നാണെങ്കിൽ ഇപ്പോൾ സേമിയ വന്നു. സേമിയയും പപ്പടവും കൂടെ കൂട്ടി അച്ചാറും, മാങ്ങയും നാരങ്ങ അച്ചാറും പപ്പടവും പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് അങ്ങനെ ഒരു കോമ്പിനേഷൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, കൈയൊക്കെ കഴുകി. അവരൊരു കാർഡ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കാറ്ററിംഗ് സർവീസിൻ്റെ. അപ്പോൾ കാർഡൊക്കെ എടുത്ത് നോക്കി. എന്നിട്ട് പിന്നെ പുറത്തോട്ട് ഇറങ്ങും. അപ്പം കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഇതേ റഷല്ലേ നമുക്ക്. ഫുഡ് കഴിച്ചവരും ഫുഡ് കഴിക്കാൻ നിൽക്കുന്നവരും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കഥ പറഞ്ഞ് നിൽക്കുന്നവരും കുറേ നാൾ കൂടിയിട്ട് കാണുന്നവരും ഒക്കെ ഉണ്ടല്ലോ. ഒരു കല്യാണത്തിന് വെച്ചായിരിക്കത്തില്ല എല്ലാവരും. കുറേ നാൾ ഗൾഫിലുള്ളവർ അല്ലെങ്കിൽ ഇവിടെ ഇല്ലാത്തവർ, ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിട്ടുള്ളവരൊക്കെ വരുന്നത്. അപ്പം സംസാരിക്കാനായാലും ഫ്രണ്ട്സിനെ കാണാനായാലും അങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളാണെങ്കിൽ കുറേശ്ശെ വെയിറ്റ് ചെയ്തു. അപ്പം ഞങ്ങൾ ആദ്യമേ ചെന്ന് നോക്കാൻ നേരത്ത് പെണ്ണിൻ്റെ സൈഡിൽ നിന്നുള്ള വണ്ടിയായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ നമുക്ക് ആ വണ്ടിയിലല്ലോ പോകേണ്ടത്. അപ്പോൾ പിന്നെ അവിടെ നിന്നു. പിന്നെ അവിടെ ഒരു ആൻറ്റി ആണെങ്കിൽ ആ കുഞ്ഞിനോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഞാനാണെങ്കിൽ ഇങ്ങനെ ചുമ്മാ അവിടെ എല്ലാം വീഡിയോസൊക്കെ എടുത്തുകൊണ്ടൊക്കെ നിന്നു. കുറേയൊക്കെ ഒരു 10-20 മിനിറ്റുള്ള വീഡിയോ കേട്ടോ. ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ 9 മിനിറ്റുള്ള വീഡിയോ ആക്കി മാറ്റിയത്. പിന്നെ വീട്ടിൽ വന്നു.